ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കൈത്താക്കാലത്തിൻ്റെ 5-ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങളാണ് സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്നത്. ഈ ഞായറാഴ്ച ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയാണ് കർത്താവ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകുന്നത്. ധനവാന്റെയും ലാസറിൻ്റെയും ജീവിതം രണ്ട് അവസ്ഥകളെയും രണ്ട് തലങ്ങളെയും സൂചിപ്പിക്കുകയാണ്. രണ്ട് അവസ്ഥ എന്ന് പറയുന്നത് ദാരിദ്ര്യ അവസ്ഥ, സാമ്പത്തിക അവസ്ഥ, അല്ലെങ്കിൽ സമ്പത്ത് സ്വത്തുള്ള അവസ്ഥ. ഈ രണ്ട് അവസ്ഥകൾ അനുഭവിച്ച രണ്ട് വ്യക്തികളെയാണ് ധനവാനിലും ലാസറിലും നമ്മൾ കാണുന്നത്. ലാസർ ദരിദ്രമായ അവസ്ഥയിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. ആ ദരിദ്രമായ അവസ്ഥ ദൈവസന്നിധിയിലേക്ക് അവനെ അടുപ്പിച്ചു എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചിന്തയാണ് നൽകുന്നത്. എന്നാൽ ധനവാനാകട്ടെ, അവൻ പേര് വിളിക്കപ്പെടുന്നത് പോലെ തന്നെ അവൻ ധനികനായിരുന്നു. സമ്പത്ത് കൊണ്ട് ആർഭാട ജീവിതത്തിൽ മുഴുകി ജീവിച്ചവനായിരുന്നു അവൻ. ആർഭാട ജീവിതം അവനെ സംബന്ധിച്ചിടത്തോളം ഭൗമികമായതിനെ കൂടുതൽ നേടുവാനും ഭൗമികമായ സുഖ സന്തോഷങ്ങളിൽ രമിച്ചു ജീവിക്കുവാനും അവനെ പ്രാപ്തനാക്കിയത് മാത്രമല്ല, അതുകൂടാതെ പാപങ്ങളോട് കരുണ കാണിക്കാതിരിക്കുവാനും അവനെ അവൻ്റെ സ്വത്ത് സഹായിച്ചു എന്നുള്ളതാണ് അവൻ്റെ ജീവിതത്തിലെ പരാജയം. അത് ഈ അവസ്ഥകളെ, ദരിദ്ര അവസ്ഥയും സമ്പന്ന അവസ്ഥയെയും തമ്മിൽ വേർതിരിക്കുന്ന വലിയ ഒരു വിടവായിട്ട്, ഒരു കിടങ്ങായിട്ട് ഇവരുടെ ഇടയിൽ നിൽക്കുകയാണ്. ദരിദ്രന് ഒരിക്കലും സമ്പന്നനാകാൻ പറ്റുകയില്ല. ഇത്തരത്തിൽ സമ്പന്നൻ ഒരിക്കലും ഇതുപോലെ ദരിദ്രാവസ്ഥയിലേക്ക് ചിന്തിക്കാനും കഴിയുകയില്ല. ഒരുവൻ ദരിദ്രനായി കഴിയുമ്പോൾ അവൻ്റെ ദാരിദ്ര്യാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അവൻ പലതും വിലയിരുത്തുകയും വീക്ഷിക്കുകയും അളക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ ധനികനായവൻ അവൻ്റെ ആ ധനികമായ അല്ലെങ്കിൽ സ്വത്തിൻ്റെ അഹങ്കാരത്തോടു കൂടിയാണ് എല്ലാം നോക്കിക്കാണുകയും വിലയിരുത്തുകയും വീക്ഷിക്കുകയും മറ്റുള്ളവരെ വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്നത്. അവൻ്റെ സാമ്പത്തിക സുസ്ഥിതിയോളം ഉയർന്നവരില്ലാത്തവരെ അവൻ അവഗണിക്കുകയും അവരോട് കരുണ കാണിക്കാതിരിക്കുകയും സമ്പന്നതയിൽ മുഴുകി ജീവിക്കുകയും അധികാരികളുടെ അധികാരത്തിന് എപ്പോഴും ചുക്കാൻ പിടിക്കുകയും ചെയ്യുകയും പാപങ്ങളെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവത്തിൻ്റെ ഉടമയായി മാറുകയുമാണ്. അതുകൊണ്ട് ഈ ദരിദ്രാവസ്ഥയും ധനികാവസ്ഥയും രണ്ട് തലങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന രണ്ട് മേഖലകളാണ്. ഈ രണ്ട് തലങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ രണ്ട് തലം എന്ന് പറയുന്നത്, ഒന്ന് ഭൗമിക തലമാണ്, മറ്റൊന്ന് സ്വർഗീയ തലമാണ്. അല്ലെങ്കിൽ ഭൗമിക തലം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ജീവിക്കുന്ന തലം. മറ്റൊരു തലം എന്ന് പറയുന്നത് മരണത്തിന് ശേഷമുള്ള തലമാണ്. ഈ വചനഭാവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മരണത്തിന് ശേഷം അതിനപ്പുറത്തൊരു ജീവിതം ഉണ്ട് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി കൂടിയാണ്. ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് 3 അവസ്ഥകളാണ് മരണത്തിന് ശേഷമുള്ളത്: സ്വർഗം, ശുദ്ധീകരണ സ്ഥലം, നരകം. ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് പ്രാർത്ഥന കിട്ടിക്കഴിയുമ്പോൾ അവർ സ്വർഗപ്രാപ്തി പ്രാപിക്കും. എന്നാൽ നരകത്തിലേക്ക് പോകുന്നവർ ഒരിക്കലും അവിടെ നിന്നും മോക്ഷം പ്രാപിക്കുകയില്ല എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഭൗമികമായതിനെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച്
എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട്, എല്ലാവരോടും കരുണ കാണിച്ച്, എല്ലാവരെയും സഹിഷ്ണുതയോടെ സഹാനുഭൂതിയോടെ നോക്കിക്കൊണ്ട്, അവരെ ആവുന്ന രീതിയിൽ സഹായിച്ചുകൊണ്ട്, എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ പരസ്പര സഹകരണത്തോടുകൂടി ഉള്ളതിൻ്റെ ഓഹരി മറ്റുള്ളവർക്ക് പങ്കുവെച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരാൾക്ക് സമ്പത്ത് ഉണ്ടാകുമ്പോൾ ആ സമ്പത്തിൻ്റെ ധാരാളിത്തം അവൻ്റെ ജീവിതത്തെ നിഷ്പ്രഭമാക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് അവന് കിട്ടുന്ന സമ്പത്തിൻ്റെ ഒരു ഓഹരി അവൻ്റെ അധ്വാനത്തിൽ നിന്ന് ലഭിക്കുന്നതാണെങ്കിൽ പോലും ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന സമ്പത്ത് ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ദാനമാകുന്ന സമ്പത്ത് ഇല്ലാത്തവന് പങ്കുവയ്ക്കാൻ വേണ്ടി കൂടിയാണ്. നമ്മുടെ ഇഷ്ടമനുസരിച്ച് ദുർവ്യയം ചെയ്യാൻ വേണ്ടിയുള്ളതല്ല സമ്പത്ത് എന്നത് ഈ സുവിശേഷ ഭാഗം നമ്മളെ അനുസ്മരിപ്പിക്കുന്നതാണ്. അതാണ് മരണത്തിന് ശേഷം രണ്ട് അവസ്ഥകളിലേക്ക് ഇവർ രണ്ടുപേരും നീങ്ങുകയാണ്. ഒരുവൻ നരകത്തിൻ്റെ അവസ്ഥയിൽ നരകത്തിൻ്റെ തലത്തിലേക്കും മറ്റൊരുവൻ സ്വർഗത്തിൻ്റെ തലത്തിലേക്കുമാണ് പോകുന്നത്. ഭൗമികമായ ലോകത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ നരകയാതന പോലെ വേദന അനുഭവിച്ച് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയെങ്കിലും കെഞ്ചിയ ആ ലാസർ മരണത്തിന് ശേഷം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അബ്രാഹത്തിന്റെ മടിയിലിരിക്കുമ്പോൾ അവൻ ആ സ്വർഗീയമായ ആനന്ദം അനുഭവിക്കുകയാണ്. അവിടെയാണ് ഈ ലോകത്തിൽ സർവ്വ സുഖഭോഗങ്ങളും അനുഭവിച്ച് അവന്റെ സമ്പത്ത് കൊണ്ട് ദൂർത്തടിച്ച് ആർഭാടമായി ജീവിച്ചവൻ, അവൻ വിചാരിച്ചു ഇതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം, ഇതിനപ്പുറത്തേക്ക് ഒരു ജീവിതമില്ല എന്നവൻ വിചാരിച്ചു. എന്നാൽ അവന്റെ വിചാരത്തെയൊക്കെ മറികടന്ന് മരണത്തിന് ശേഷം അവൻ പോയതെങ്ങോട്ടാണ്? നരകത്തിലേക്കാണ്. അവിടെ അവൻ വേദന അനുഭവിച്ചു കഴിയുമ്പോഴാണ് സ്വർഗീയമായ ആനന്ദം അനുഭവിക്കുന്ന ലാസറിനെ കണ്ടുമുട്ടുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു ഉപമ വളരെ ശ്രദ്ധേയമായ ചിന്തയാണ് നമുക്ക് നൽകുന്നത്. മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്നും ഈ ഭൂമിയിൽ നന്മ ചെയ്ത് ജീവിക്കുന്നവർക്കാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതെന്നും, മറ്റുള്ളവരെ പരിഗണിക്കാതെ, മറ്റുള്ളവരുടെ കരുണ കാണിക്കാതെ, മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കാതെ സ്വയം അഹങ്കരിച്ചുകൊണ്ട് സ്വാർത്ഥപരമായി ജീവിക്കുന്നവന് നരകത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരും എന്നുകൂടി ഒരു സൂചന ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് ചുറ്റുമുള്ളവരുടെ മേൽ നമുക്ക് ഒന്ന് കരുണയുള്ളവരായിരിക്കാൻ പരിശ്രമിക്കാം. ലൂക്കായുടെ സുവിശേഷം കരുണയുടെ സുവിശേഷം എന്നുകൂടി വിശേഷിപ്പിക്കുന്നുണ്ട്. ഇവിടെ കരുണയില്ലാതെ പ്രവർത്തിച്ചവന് ദൈവം പോലും കരുണ കാണിക്കുന്നില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ലാസറിനോട് ദൈവം കരുണ കാണിച്ചുവെങ്കിൽ ഈ ലോകത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുവാനും വരാനിരിക്കുന്ന സ്വർഗപ്രാപ്തിയിലേക്കുള്ള ഒരു തെളിക്കലായിട്ട് അതിനെ കാണുവാനും നമുക്ക് സാധിക്കണമെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ലോകത്തിൽ നമുക്ക് കിട്ടുന്ന സമ്പത്തിൻ്റെ ഒരു ഓഹരി ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുവാനും എല്ലാവരോടും കരുണയോടെ പ്രവർത്തിക്കുവാനും കാരുണ്യത്തിൻ്റെ ജീവിത ശൈലി വളർത്തിയെടുക്കണമെന്നും ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഒരാൾ ഒരു സഹായം ചോദിച്ചു വന്നാൽ അയാളോട് തിരിഞ്ഞു നിൽക്കുവാൻ പാടില്ല. നമ്മളാലാവുന്ന സഹായം കൊടുത്ത് അവരെ സമാശ്വസിപ്പിച്ചുകൊണ്ട് സമാധാനത്തോടെ പറഞ്ഞിരിക്കുന്നത് കാരുണ്യത്തിൻ്റെ മുഖഛായയാണെന്ന് തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ലാസറിനെ പോലെ ദൈവസന്നിധിയിൽ ആശ്രയിക്കുവാനും ദൈവസന്നിധിയിൽ എപ്പോഴും മരണത്തിന് ശേഷവുമായിരിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ധനവാനെ പോലെ ആകാതിരിക്കുവാൻ പ്രാർത്ഥിക്കാം. ഉള്ള ധനത്തിൻ്റെ ഒരു ഓഹരി ഇല്ലാത്തവരുമായി പങ്കുവെച്ചുകൊണ്ട് ദൈവത്തോടും മനുഷ്യരോടും സഹവസിച്ച് ജീവിക്കുന്നവരായി മാറുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള ക്രമാവർത്തനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.